السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. أذكياء كلاس نالبد പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിക്കുന്ന വ്യക്തി ആദാബുകളെയും സുന്നത്തുകളെയും മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ വാക്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ? അഥവാ ലമ്മാ കാന അംറുൽ ഫറായിദി അശദ്ദ വൽഇഹ്തിമാമു ബിഹാ ആഖദ من المحافظة على السنن والآداب نبه الناظم على ذلك دفعا لوهم بالجاهل أن في المحافظة عليها كفاية عن أداء الفرائض സുന്നത്തുകളെ മുറുകെ പിടിച്ച് ആദാബുകളെ മാനിച്ചുകൊണ്ട് പ്രവർത്തിക്കലാണ് ഏറ്റവും ഉത്തമം. ഫറളുകളെ നിർവഹിക്കലല്ല എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്ന ആ ഒരു ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഫറളിൻ്റെ കാര്യം നമ്മെ ഗൗരവമായി ഉണർത്താൻ പോവുകയാണ്. നാം കഴിഞ്ഞ ബൈത്തിൽ പറഞ്ഞു, തസവ്വുഫ് എന്ന് പറഞ്ഞാൽ കുല്ലുഹു ലഹുവൽ അദബ് എന്ന്. അപ്പോൾ അതുകൊണ്ടേ ഒരാൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ആ വാക്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മെ തിരുത്താൻ ഉദ്ദേശിക്കുന്നത്. വഹ്തമ്മ ബിൽ ഫറളിൽ ലദീ ലാ യഖുർബു മിൻ ദിൽ അതാഇ ബിമിസ്ലി ദാലിക അക്മലാ മസാല അബ്ദി ബിൻ നവാഫിൽ യഖുർബു حتى اكون له يدا والارجلا والسمع منه ثم عينا باصرا اي مثل ذلك في المطالب هرولا واهتم നീ പ്രത്യേകം ശ്രദ്ധിക്കണം, നീ പ്രത്യേകം പരിഗണിക്കണം. ബിൽ ഫറളി, നിന്നിൽ ഫറളായ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങൾ നിർവഹിക്കുന്ന വിഷയത്തിൽ. അല്ലദി, എങ്ങനത്തെ ഫറളുകളാണ്? ലാ യഖുറുബു, അടുക്കാൻ സാധ്യമല്ല. മിൻ ദിൽ അതാഇ, ഏറ്റവും വലിയ കൊടുതിക്കാരനായ ഏറ്റവും വലിയ നൽകുന്നവനായ അള്ളാഹുവിനോട് ഒരാൾക്കും അടുക്കാൻ സാധ്യമല്ല. ബിമിസ്ലി ദാലിക, ഈ ഫറളു പോലത്തെ മറ്റു ആരാധനാ കർമ്മങ്ങളെ കൊണ്ട്, അഥവാ ഫറളു കൊണ്ടാണ് ഒരു അടിമ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. അപ്പോൾ അത്തരം ഫറളുകളെ നീ പ്രത്യേകം പരിഗണിക്കണം, ശ്രദ്ധിക്കണം. അഖ്മല, നീ തന്നെ അതിനെ പൂർത്തിയാക്കുന്നവനായ ഹാലിൽ. നമുക്ക് ഈ ബൈത്തിന്റെ വിശദീകരണത്തിലേക്ക് പോകാം. മാസാല അബ്ദി, എന്റെ അടിമ ആയിക്കൊണ്ടേയിരിക്കും. ബിൻ നവാഫിലി, സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ട്. യഖുറുബു, അടുക്കുന്നവനായിക്കൊണ്ടേയിരിക്കും. ഫറളുകൊണ്ട് അടുത്ത ആ അബദ്, അതിനോടുകൂടെ സുന്നത്തുകളെ കൂട്ടുമ്പോൾ ആ അടുപ്പത്തിനിക്ക് ഒന്നുകൂടെ ദൂരം ചുരുങ്ങുകയാണ്. അള്ളാഹുവിലേക്ക് ഫറളുകൊണ്ട് അടുത്ത മനുഷ്യൻ ആ അടുപ്പത്തിനിക്ക് ഒന്നുകൂടെ സ്ട്രോങ് കൂട്ടാനാണ് സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സുന്നത്തുകളെ കൊണ്ട് മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുത്തടുത്തടുത്ത് ആത്മീയമായ അടുപ്പം കൂടിക്കൊണ്ടേയിരിക്കും. ഏതുവരെ? ഹത്ത അഖൂന, ഞാനാകുന്ന അള്ളാഹു ആകുന്നതുവരെ. ലഹു, ആ അടിമക്ക്. യഥൻ, കൈയാകുന്നതുവരെ. വൽ അർജുല, കാലാകുന്നതുവരെ. ിൻഹു, ആ അടിമയിൽ നിന്നുള്ള കേൾവിയാകുന്നതുവരെ. സുമ്മ ഐനൻ, ആ അടിമയുടെ കണ്ണാകുന്നതുവരെ. എങ്ങനത്തെ കണ്ണ്? ബാസുറ, അവൻ കാണുന്ന നഗ്ന നേത്രങ്ങള്. ഐ, അതായത് മിസ്ലദാലിക, ഈ അവയവങ്ങളെ പോലെയാകും. ഫിൽ മത്താലിബി, കാര്യങ്ങൾ
പൂർത്തിയാക്കുന്ന വിഷയത്തിൽ ഹറുവല പെട്ടെന്ന് അഥവാ ഒരു മനുഷ്യന്റെ അവയവങ്ങൾ കൈകൊണ്ടും കാലുകൊണ്ടും കണ്ണുകൊണ്ടും അവനക്ക് എത്ര പെട്ടെന്ന് കാര്യങ്ങൾ കാണാനും പിടിക്കാനും കേൾക്കാനും സാധിക്കുന്നുവോ അതിലപ്പുറമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കും. ഈ ബൈത്ത് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ വന്നരായ ബുഖാരി ഇമാമിന്റെ മഹത്തായ ഹദീസിൽ നിന്നാണ് ഈ ബൈത്തിന്റെ സാരം പിടിച്ചിട്ടുള്ളത്. അഥവാ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന അല്ലാഹ തആല ഖാല മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ് وما تقرب الي عبدي بشيء احب الي مما افترضته عليه ولا يزال عبدي يتقرب الي بالنوافل حتى احبه فاذا احببته كنت سمعه الذي يسمع به وبصره الذي يبصر به ويده التي يبطش بها ورجله التي يمشي بها وإن سألني لأعطينه وإن استعاذني لأعيذنه. ഈ ഹദീസിൽ നിന്നാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ മേൽപ്പറഞ്ഞ ആ മൂന്ന് ബൈത്തിനെയും പിടിച്ച് ആ മൂന്ന് ബൈത്തിന്റെ സാരം നമുക്ക് ഈ രൂപത്തിൽ മഹാനവർകൾ ബൈത്തിലൂടെ ഉണർത്തി തന്നത്. എന്താണ് ومعنى هذا الحديث اي حديث عند معنى من عادى لي عالما بالله مواظبا على طاعته مخلصا في عبادته اللهവിന് നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് നിഷ്കളങ്കനായ മനസ്സുകൊണ്ട് ആരാധനാ കർമ്മങ്ങൾ പതിവാക്കുന്ന ഒരു പണ്ഡിതൻ ആ പണ്ഡിതനോട് ആരെങ്കിലും വെറുപ്പ് പ്രകടിപ്പിച്ചാൽ ആരെങ്കിലും അവരോട് അക്രമം കാണിച്ചാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല ഫഖദ് അഅലംതുഹു ബിഇഹ്ലാകി ഇയാഹു തീർച്ചയായും ഞാൻ അവനെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നശിപ്പിക്കും. നാം എല്ലാവരും റിഫാഇൻ മാലയിൽ ഇത്തരമൊരു ബൈത്ത് കാണാറുണ്ട്. ഞാൻ എന്താണ് അവരുടെ ദുനിയാവെ ദീനിനെയും ശേഷം ദുനിയാവേയും അതേപ്രകാരം തന്നെ പരലോകത്തെ തന്നെയും ഞാൻ പോക്കും അതെന്നോവർ. ആ ബൈത്തിന്റെ സാരവും ഇപ്പറഞ്ഞതാണ്. അഥവാ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് ധിക്കാരം കാണിക്കുന്നവർ അവരെ കൊച്ചാക്കി കാണിക്കുന്നവർ അത്തരം ആളുകൾക്ക് റഹ്മാനായ റബ്ബ് ദുനിയാവിലും നാളെ ആഖിറത്തിലും അവർക്ക് വമ്പം പരാജയമാണ് കൊടുക്കുക. ഇതിനെ കളിയാക്കിക്കൊണ്ട് പലപ്പോഴും പുത്രവാദികൾ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓസുൽ ആലമിനെ കുറ്റം പറയുന്ന എത്ര പുത്രവാദികളുണ്ട്, അവർക്കെന്താ ഒന്നും പറ്റാത്തത്. എത്ര ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്, മുജാഹിദുകാരുണ്ട്, അവരൊക്കെ നിരന്തരമായി ഓസുൽ ആലമിനെ കുറിച്ച് വേണ്ടാത്തരങ്ങൾ പറയുന്നവരാണ്, മുശ്രിക്കാക്കുന്നവരാണ്. എന്നിട്ടെന്തേ അവർക്കൊന്നും സംഭവിക്കാത്തത്? എന്നാൽ അത്തരം ആളുകൾക്ക് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവരുടെ ആഹിറം അഥവാ പരലോക വിജയം ഒരിക്കലും അവർക്ക് സാധ്യമല്ല. ഈ വലിയിന്റെ കാരണമായിട്ട്, ഈ വലിയിനെ കുറ്റം പറഞ്ഞ കാരണമായിട്ട് റഹ്മാനായ റബ്ബ് അവർക്ക് അടുത്ത ശിക്ഷയാണ് കൊടുക്കുക. അവ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പരലോകത്ത് അവർക്ക് വമ്പൻ നാശമാണ്, വമ്പൻ നഷ്ടമാണ് കൊടുക്കുക. എന്നിട്ട് ബാക്കി പറയുകയാണ്, വമാ തഖറബ ഇലയ്യ അബ്ദി ബിഅമലിൻ ഉഹിബ്ബു അൻ ഉഹിബ്ബു ഇലയ്യ മിൻ അദാഇ മഫ്റദതുഹു. ഞാൻ എന്താണോ ആ അടിമയുടെ മേൽ ഫറളാക്കിയത്, ആ ഫറളാക്കിയ കാര്യം അടിമ പ്രവർത്തിക്കുമ്പോഴാണ് ആ അടിമ എന്നോട് അടുക്കുന്നത്. എന്നാൽ ആ ഫറള് ഐനായ കാര്യമാവട്ടെ, അല്ലെങ്കിൽ ഫറള് കിഫയായ കാര്യമാവട്ടെ, അതുകൊണ്ടാണ് എന്നോട് അടിമ അടുക്കുന്നത്. എന്നാൽ ആ അടുപ്പത്തിനിക്ക് ഒന്നുകൂടെ സ്ട്രോങ് കൂട്ടുന്നതോ, വമാ വലാ യസാലു അബ്ദി, എന്റെ അടിമയായിക്കൊണ്ടേയിരിക്കും, യുവാ യുധാവിമു അനത്തഖറുബി ഇലയ്യ, എന്നിലേക്കുള്ള ആ അടുപ്പം കൂടിക്കൊണ്ടേയിരിക്കും, ബിത്തതവ്വുആത്തി, സുന്നത്തായ കർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ.
അതെന്തൊക്കെയാണ്? മിൻ സലാത്തിൻ, നിസ്കാരം, സദഖത്തിൻ, ധർമ്മം, വഹജ്ജ്, തതവ്വുഇൻ, സുന്നത്തായ ഹജ്ജ്, വൈസ്ലാഹിൻ ബൈന നാസ്, ജനങ്ങൾക്കിടയിൽ യോജിപ്പും രക്ഷിപ്പും ഉണ്ടാക്കുക, തർക്കത്തിലുള്ള വ്യക്തികളെ, തർക്കത്തിലുള്ള കുടുംബങ്ങളെ, തർക്കത്തിലുള്ള സംഘടനകളെ, തർക്കത്തിലുള്ള കമ്മിറ്റികളെ, ഇങ്ങനെ പരസ്പരം അവർക്കിടയിൽ രക്ഷിപ്പും യോജിപ്പും ഉണ്ടാക്കുക, ഇങ്ങനത്തെ പ്രവർത്തനങ്ങളെ കൊണ്ട്. അതേ പ്രകാരം തന്നെ വജബിരി ഖാതിരില്ലഹും, അവർക്ക് സംഭവിച്ചതായ വമ്പം നഷ്ടങ്ങളെ, അവർക്ക് സംഭവിച്ചതായ അപകടങ്ങളെ, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളെ പരിഹരിക്കുന്ന വിഷയത്തിൽ മുന്നിട്ടിറങ്ങുന്നവർ അതുകൊണ്ടുമാണ് അള്ളാഹുലേക്ക് അടുക്കുന്നത്. ആനത്തിൽ മുസ്ലിമി, മുസ്ലിങ്ങളെ സഹായിക്കുക, ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, എന്നിട്ടോ ഏതുവരെ? ഇല അൻഹിബ്ബഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നത് വരെ എന്നിലേക്ക് സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അടിമ അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് കാരണമായിട്ട്? ബി തഖറുബിഹി ഇലയ്യ ബി അദാഇൽ ഫറായിലി വകസറത്തിൽ നവാഫിലി, ഫർളുകളെ പൂർത്തിയാക്കി വീട്ടിക്കൊണ്ടും സുന്നത്തുകളെ അധികരിപ്പിച്ച് പ്രവർത്തിച്ചുകൊണ്ടും ആ അടിമ എന്നോട് അടുത്താൽ ഞാൻ അവനെ ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സിർത്തു, ഞാനാകും ഹാഫിള സംഇഹി, അവന്റെ കേൾവിയെ സൂക്ഷിക്കുന്നവനാകും. അല്ലതി, എങ്ങനത്തെ സം ആണ്? യസ്മഉ ബിഹി, അതുകൊണ്ടാ അവൻ കേൾക്കുന്നത്, അങ്ങനത്തെ സംഇനെ ഞാൻ സൂക്ഷിക്കും. അപ്പോൾ ഫലാ യസ്മഉ, ആ അടിമ കേൾക്കൂല, ഇല്ലാ മാ യഹില്ലു സമാഉഹു, കേൾക്കൽ ഹലാലായ കാര്യങ്ങളല്ലാതെ ആ ചെവിടുകൊണ്ട് അടിമ കേൾക്കൂല. വഹാഫിളു ബസരിഹി, അവന്റെ കണ്ണ് ഞാൻ സൂക്ഷിക്കും, അതായത് ഫലാ യൻദുറു ഇലാ മാ യഹില്ലു ഇബ്സാറുഹു, ഇല്ലാ മാ യഹില്ലു ഇബ്സാറുഹു, കാണൽ ഹലാലായ കാര്യങ്ങളിലേക്കല്ലാതെ എന്റെ അടിമ നോക്കൂല. വഹാഫിളു യദിഹി, അവന്റെ കൈ സൂക്ഷിക്കുന്നവനാകും, ഫലാ യഖുദു ബിഹാ ഇല്ലാ മാ യഹില്ലു, ആ അടിമ തന്റെ കൈകൊണ്ട് പിടിക്കൽ ഹലാലായ കാര്യങ്ങൾ മാത്രമേ പിടിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ്. ഇനി ഫലാ വഹാഫിദു റിജ്ലിഹി, അവന്റെ കൈനെ ഞാൻ സൂക്ഷിക്കും, ഫലാ യംഷി ബിഹാ ഇല്ലാ ഫീമാ യഹില്ലുൽ മശ്യു ഇലൈഹി, ആ കാലുകൊണ്ട് പോകൽ ഹലാലായ കാര്യങ്ങളിലേക്കല്ലാതെ എന്റെ അടിമ പോവുകയില്ല. ഇമ്മ ഈജാബൻ ഔ നദ്ബൻ ഔ ഇബാഹത്തൻ, ആ കാര്യം ഒന്നിരിക്കൽ നിർബന്ധമായതാകും, അല്ലെങ്കിൽ സുന്നത്തായതാകും, അല്ലെങ്കിൽ ഹലാലായതാകും. ഏതായാലും ഈ രൂപത്തിൽ അവന്റെ ഓരോ അവയവങ്ങളെയും ഞാൻ സൂക്ഷിക്കും. ഈ തഫ്സീറാണ് ഇതിന് ഏറ്റവും മുഅ്തമദായ തഫ്സീർ എന്ന് മഹാനായ ഖാലഹുസ് ഒരു മഹാൻ, ഇതാണ് ഏറ്റവും നല്ല വിശദീകരണം, ഈ ഹദീസിലേക്ക് പറ്റിയ വിശദീകരണം എന്ന് ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയോ വഇൻ സഅലനി ശൈഅൻ മിൻ ഉമൂരി ദുനിയാ വൽ ആഖിറ, അവൻ എന്നോട് ദുനിയാവിന്റെ കാര്യം ആവശ്യപ്പെട്ടാലും പരലോകത്തിന്റെ കാര്യം ആവശ്യപ്പെട്ടാലും, ലഉഅതിയന്നഹു, തീർച്ചയായും ഞാൻ അവനക്ക് കൊടുക്കും, മാ സഅല, എന്നോട് അവൻ ചോദിച്ച കാര്യം. വഇൻ ഇസ്തജാറ ബീ ലാ അജീറന്നഹു മിമ്മാ യഖാഫു, അവൻ എന്നോട് കാവലിനെ തേടിയാൽ അവൻ പേടിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യത്തിൽ നിന്ന് അവനിക്ക് ഞാൻ കാവൽ നൽകുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ്. സമയം വൈകിയിട്ടുണ്ട്, ക്ഷമിക്കണമെന്ന വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ, മഴയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നറിയിക്കുന്നു. നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാ ഉസ്താദുമാരുടെയും പറക്കത്തുകൊണ്ട് അള്ളാഹു ഖൈറായ മഴ നൽകി നമ്മുടെ വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബ് ഈ ഗ്രൂപ്പിലെ എല്ലാ ഉലമാക്കന്മാരുടെ വർക്കത്തുകൊണ്ട് നാസി ആയ ഇൽമ് എനിക്കും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.